കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായിയുടെ ജനപ്രിയ എസ് യു വി ആയ ക്രെറ്റയുടെ ഏറ്റവും പുതിയ തലമുറ ഇപ്പോൾ ചൈനയിൽ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. 13 ലക്ഷം രൂപ മുതലാണ് ചൈനയിൽ വാഹനത്തിന്റെ വില ആരംഭിക്കുന്നത്. പുതിയ 2020 ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇന്ത്യൻ വിപണിയിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന ഓട്ടോ എക്സ്പോയിൽ പുറത്തിറങ്ങും. നിലവിലെ ക്രെറ്റയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ തലമുറ ക്രെറ്റ പുറത്തുനിന്നും അകത്തുനിന്നും തികച്ചും വ്യത്യസ്തമാണ്. നിലവിൽ വിപണിയിലുള്ള ഹ്യുണ്ടായിയുടെ ഏറ്റവും വലിയ എസ് യു വി ആയ പാലിസേഡിനെ അടിസ്ഥാനമാക്കിയാണ് വാഹനത്തിന്റെ ബാഹ്യ ഡിസൈൻ ഘടകങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 2020 ഹ്യുണ്ടായി ക്രെറ്റ ഡിസൈൻ ഹൈലൈറ്റുകളിലെ പ്രധാന ഘടകം വലിയ മുൻഗ്രില്ല്, ബോണറ്റ് ലിപ്പിന് താഴെയുള്ള ഹെഡ്ലാമ്പ് സജ്ജീകരണം, പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾക്ക് മുകളിലുള്ള LED ഡേടൈം റണ്ണിംഗ് ലൈറ്റുകൾ, LED ടെയിൽ ലാമ്പുകൾ, ഷാർക്ക് ഫിൻ ആന്റിന തുടങ്ങിയവയാണ്. പുതിയ 17-ഇഞ്ച് മെഷീൻ കട്ട് ഡ്യുവൽ ടോൺ അലോയ് വീലുകളാണ് വാഹനത്തിൽ വരുന്നത്. പുതിയ സ്റ്റിയറിംഗ് വീൽ ഡിസൈൻ, നെടുനീള സ്ഥാനം പിടിച്ചിരിക്കുന്ന കോമ്പാക്ട് സെൻട്രൽ എയർ വെന്റുകൾ, വലിയ ഫ്ലോട്ടിംഗ് സെൻട്രൽ ഡിസ്പ്ലേ, ഇരട്ട സെഗ്മെന്റ് സ്ക്രീനുകളും ഒത്ത നടുവിൽ മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയും വരുന്ന പൂർണ്ണ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയാണ് അകത്തളത്തിൽ വരുന്നത്. ഇടതുവശത്തുള്ള സ്ക്രീൻ സ്പീഡോമീറ്ററും ഇന്ധന നിലയും കാണിക്കുന്നു. വലതുവശത്ത് സ്ക്രീൻ ഒരു ടാക്കോമീറ്ററും എഞ്ചിൻ താപനില എന്നീ വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയ ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക്, 360° ക്യാമറ, ക്രൂയിസ് കൺട്രോൾ എന്നിവ സുരക്ഷാ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. ഇൻഡിക്കേറ്റർ ഓണായിരിക്കുമ്പോൾ വശങ്ങൾ ഡ്രൈവർക്ക് ഡിസ്പ്ലേയിൽ കാണുന്നതിന് ക്യാമറയോട് കൂടിയ ORVM, മാനുവലായ ഉയരം ക്രമീകരിക്കാവുന്ന മുൻസീറ്റുകൾ എന്നിവയും വാഹനത്തിന് ലഭിക്കുന്നു. 2020 ക്രെറ്റയിൽ മൊത്തത്തിലുള്ള ഗുണനിലവാരവും സ്റ്റൈലിംഗും കമ്പനി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ നിലവിൽ വിൽപ്പനയിലുള്ള ക്രെറ്റയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരാനിരിക്കുന്ന മോഡൽ നീളമേറിയതും വിശാലവുമാണ്. പുതിയ വാഹനത്തിന്റെ നീളം 4,300 mm, 1,790 mm വീതിയും 1,620 mm ഉയരവുമാണ്. വീൽ ബേസ് 2,610 mm. നിലവിലെ വാഹനത്തെ അപേക്ഷിച്ച് 20 mm നീളം കൂടുതലാണിതിന്. ഇത് യാത്രക്കാർക്ക് കൂടുതൽ സ്ഥലവും സൗകര്യവും നൽകുന്നു. കിയ സെൽട്രോസിൽ വരുന്ന അതേ എഞ്ചിൻ ഓപ്ഷനുകളാണ് 2020 ഹ്യുണ്ടായി iX25 നിർമ്മാതാക്കൾ നൽകുന്നത്. 2 പെട്രോൾ 1 ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളാണ് വാഹനത്തിൽ വരുന്നത്. BS6 നിലവാരത്തിലാണ് എല്ലാ എഞ്ചിനുകളും ഒരുക്കിയിരിക്കുന്നത്. 1.4 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ 140 BHP കരുത്തും 242 NM ടോർക്കും വാഗ്ദാനം ചെയ്യുന്നു. 6-സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 7-സ്പീഡ് DCT ഗിയർ ബോക്സുകളാണ് എഞ്ചിനിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് പെട്രോൾ എഞ്ചിന് 115 BHP കരുത്തും 144 NM ടോർക്കും പുറപ്പെടുവിക്കുന്നു. ഓട്ടോമാറ്റിക് CVT അല്ലെങ്കിൽ 6-സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമാണ് എഞ്ചിനോടൊപ്പം വരുന്നത്. 1.5 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിൻ 115 BHP കരുത്തും 280 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 6-സ്പീഡ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിൽ നൽകിയിരിക്കുന്നത്.